ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പി എസ് സി ടോപ്പ് വിൻ എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കണക്കിലെ കുറച്ച് ഒരു മോഡൽ ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ന് ക്വസ്റ്റ്യൻ എന്താന്ന് വെച്ചാൽ, വാട്ട് ഈസ് ദ ടോട്ടൽ നമ്പർ ഓഫ് ഡിജിറ്റ്സ് ഇൻ 100 raised to 27? അതായത് 100 raised to 27 എന്ന ഡിജിറ്റ് എന്ന നമ്പർ എഴുതുമ്പോൾ അതിൽ എത്ര ഡിജിറ്റ് ഉണ്ടാകും? ഇതാണ് അതിൻ്റെ ക്വസ്റ്റ്യൻ. ഇത് എൽ ഡി സിയിലും ചോദിക്കാം, ഡിഗ്രി ലെവലിലും ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. ഇപ്പോൾ 100 raised to 27 എന്ന് എഴുതുമ്പോൾ, അത് നമ്പറായിട്ട് എഴുതുമ്പോൾ അതിൽ എത്ര ഡിജിറ്റ് വരും എന്നതാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ അതെങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടതെന്ന് വെച്ചാൽ, പൂജ്യത്തിൻ്റെ എണ്ണത്തെ കൃതിയുമായി ഗുണിക്കുക. ആദ്യത്തെ സ്റ്റെപ്പ് അതാണ്. അപ്പം പൂജ്യം ഇതിൽ എത്ര എണ്ണം ഉണ്ട്? 2 എണ്ണമുണ്ട്. അതിനെ കൃതിയുമായി ഗുണിക്കുക. ഇതാണ് കൃതി. 27 കൃതി. അപ്പോൾ 27 × 2 എത്ര ആൻസർ? 54. എന്നിട്ട് അത്രയും പൂജ്യം 1 നൽകുക. അതായത് എങ്ങനെയെന്ന് പറഞ്ഞാൽ, 1 ഇതിൽ ഇതിൻ്റെ ആൻസർ 54 വരും. അതാണ് ഇതിൻ്റെ ആൻസർ. പക്ഷേ നമുക്ക് ചോദിച്ചിരിക്കുന്നത് ടോട്ടൽ നമ്പർ ഓഫ് ഡിജിറ്റ്സ് ആണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ 54 എന്ന് പറയുന്നത് 0 എണ്ണമാണ്. അപ്പോൾ അതിൻ്റെ കൂടെ 1 കൂട്ടണം. ഇതും കൂടെ നമ്മൾ ഡിജിറ്റ് ആഡ് ചെയ്യുമ്പം ഇതും കൂടെ വരുമല്ലോ. അങ്ങനെ 54 + 1 55 ഇതിൻ്റെ ആൻസർ. ഇപ്പോൾ ഈ ക്വസ്റ്റ്യൻ തന്നെ ഇതിൽ പൂജ്യങ്ങൾ മാത്രം എത്ര എന്ന് ചോദിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ 54 അതിൻ്റെ ആൻസർ. ഇത് ടോട്ടൽ നമ്പർ ഓഫ് ഡിജിറ്റ്സ്, മൊത്തം ഡിജിറ്റുകളുടെ അക്കങ്ങളുടെ എണ്ണം ചോദിച്ചത് കൊണ്ട് ആൻസർ 55. അപ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഇത് ഒരു മോഡൽ ക്വസ്റ്റ്യൻ ആണ്. ഇനി വേറൊരു ക്വസ്റ്റ്യൻ നോക്കാം. വാട്ട് ഈസ് ദ ടോട്ടൽ നമ്പർ ഓഫ് ഡിജിറ്റ്സ് ഇൻ 1000 raised to 13? ഇതിൻ്റെ ടോട്ടൽ നമ്പർ ഓഫ് ഡിജിറ്റ്സ് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ എങ്ങനെ കണ്ടുപിടിക്കും? ഇതിലെ പൂജ്യങ്ങളുടെ എണ്ണം എത്ര? 3 × 13. ആൻസർ എത്ര വരും? ഇത് 39. ഇതിൻ്റെ കൂടെ 1 കൂട്ടണം എന്ന് പറഞ്ഞാൽ ഈ 1 കൂടെ കൂട്ടേണ്ടി വരും, ഈ 1 ഒരു ഡിജിറ്റിന്. അപ്പോൾ ആൻസർ എത്ര കിട്ടും? 40. ഇത് 1000 raised to 13 ആൻസർ ആണ് 40. ഇതിൽ 40 ഡിജിറ്റ്സ് ആണ് മൊത്തം ഉള്ളത്. ഇനി വേറൊരു ക്വസ്റ്റ്യൻ നോക്കാം. 10 raised to 499. ഈ ടൈപ്പ് ക്വസ്റ്റ്യനിൽ എങ്ങനെ ചെയ്യും? ഇത് 1 അപ്പം 1 × 499 ആൻസർ 499 +1. ഏത് 1? ഈ 10 ഇപ്പുറത്തുള്ള ഈ 1 എന്ന ആ ഡിജിറ്റിലെ 1 ആണ് ഇത്. അപ്പം ആൻസർ എത്ര വരും? 500. അപ്പോൾ ഇതിൽ ടോട്ടൽ നമ്പർ ഓഫ് ഡിജിറ്റ്സ് 500. ഇത് വളരെ ഈസിയാണ്. നമ്മൾ ഈ മെത്തേഡ് മാത്രം കണ്ടുപിടിച്ച് വെച്ചാൽ മതി. അതായത് ഏതാണോ കൃതി, ആ കൃതിയുടെ കൂടെ മൊത്തമുള്ള പൂജ്യത്തിൻ്റെ എണ്ണം കൊണ്ട് ഗുണിക്കുക, അതിൻ്റെ കൂടെ 1. ടോട്ടൽ നമ്പർ ഓഫ് ഡിജിറ്റ്സ് ചോദിച്ചാൽ 1. പൂജ്യങ്ങളുടെ എണ്ണം മാത്രമാണ് ചോദിച്ചതെങ്കിൽ അത് കൂട്ടണ്ട, കൃതിയുടെ കൂടെ പൂജ്യങ്ങളുടെ എണ്ണം ഗുണിച്ചിട്ട് ആ ആൻസർ എഴുതിയാൽ മതി. അപ്പം 54 ആൻസർ. ഇത് വളരെ ഈസി ആയിട്ടുള്ള ഒരു ഇതാണ്. പക്ഷെ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് സ്കോർ ചെയ്യാം. ഇതാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനിയും കണക്കിലും എല്ലാ സബ്ജക്റ്റിലും വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ഒരു വീഡിയോ ആയിട്ട് വരാം. താങ്ക് യു ഫോർ വാച്ചിങ്. താങ്ക് യു.